Hi guys, Assalamualaikum. Welcome back to my channel The Little Things. നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയ ഒരു ഐറ്റം ആണ് ഗ്രീൻ ബ്രെഡ് ടോസ്റ്റ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. 8 ബ്രെഡ് ഹാഫായിട്ട് കട്ട് ചെയ്തത്, ഒരു ഓണിയൻ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഗ്രീൻ ചില്ലിയും, കുറച്ച് കറി ലീഫ്, കുറച്ച് മിൻറ്റ് ലീഫും, കുറച്ച് കൊറിയാണ്ടർ ലീഫും, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് സാൾട്ട്, 3 എഗ്ഗ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓണിയനും ഒരു ഗ്രീൻ ചില്ലിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മാത്രമാണ് കറി ലീവ്സ് എടുത്തത്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മിൻറ്റ് ലീഫും കുറച്ച് കൊറിയാണ്ടർ ലീഫും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാൻ നന്നായിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 എഗ്ഗ് ഒഴിക്കാം. ഞാൻ 3 എഗ്ഗ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ സാൾട്ട്, ഇത് 3 ചേർത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനൊരു പാൻ ഗ്യാസ്മേലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ വെച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലായിടത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കാം. ഞാൻ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ബ്രെഡ് നമ്മുടെ ഗ്രീൻ കൂട്ടിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടതാ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ മുറിയാതെ നോക്കട്ടോ. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് അതായിട്ടുണ്ട്. തിരിച്ചും മറിച്ചും തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവുന്നത് വരെ ഞാൻ തിരിച്ചും മറിച്ചാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇതാ നിങ്ങൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.